ഹോട്ടലിൽ കിട്ടുന്ന അതേ രുചിയും അതേ ടേസ്റ്റുമുള്ള ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കിയാലോ. ഫ്രൈഡ് റൈസിന് യൂസ് ചെയ്യുന്ന മെയിൻ ഐറ്റമാണ് സ്പ്രിംഗ് ഓണിയൻ. ഇത് ഞാൻ വീട്ടിൽ തന്നെ വളർത്തിയിട്ടുണ്ട്. അത് പറിച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് പാൻ വെക്കുക. പാൻ ചൂടായ ശേഷം കോൾഡ് പ്രസ് സെസമി ഓയിൽ ഒഴിക്കുക. എന്നിട്ട് സ്ലൈസ് ചെയ്ത് ചിക്കൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ 1 സ്പൂൺ ഗാർലിക്, ക്രഷ് ഗാർലിക് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രീൻ ചില്ലി ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അതെല്ലാം വെന്ത് വന്ന ശേഷം നമുക്ക് കുറച്ച് 3 മുട്ട ഒഴിച്ച് കൊടുക്കാം. മുട്ടയൊക്കെ സ്ക്രാമ്പിളായ ശേഷം നമുക്ക് വെന്ത് വെച്ച് 90% വെന്ത് വെച്ച ബാസ്മതി റൈസ് ഞാൻ ഇട്ട് കൊടുത്ത് നല്ല മിക്സ് ചെയ്ത് സോൾട്ട് ഇട്ടിട്ട് ടേസ്റ്റ് അനുസരിച്ച് സോൾട്ട് ഇടാം. പിന്നെ നമ്മൾ കഴുകി മാറ്റി വെച്ച സ്പ്രിംഗ് ഓണിയൻ ചോപ്പ് ചെയ്ത് അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഈസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണേ ഫോർ മോർ